Hi friends, എല്ലാവർക്കും രേഷുലിക്സ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് ഒരു സ്നാക്സുമായിട്ടാണ്. ബ്രെഡ് ഓംലേറ്റ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് സവോള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ബ്രെഡ്, പിന്നെ 4 കോഴിമുട്ടയാണ്. കോഴിമുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമുക്ക് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ സ്റ്റവിൽ വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ നെയ്യാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നെയ്യൊന്ന് നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് സോഫ്റ്റ് ആയതിനു ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കാം. സവാളയും പച്ചമുളകും എല്ലാം ഒന്ന് വഴന്നു വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കാം. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. എരിവിനായി നമുക്കൊരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കൂടുതൽ സ്പൈസി താല്പര്യമുള്ളവർക്ക് മുളക് പൊടി ചേർക്കാവുന്നതാണ്. എല്ലാം ഒന്ന് നന്നായി വഴന്നു കഴിയുമ്പോൾ നമുക്ക് അത് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കോഴിമുട്ടയിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പാൻ സ്റ്റവിൽ വെച്ച് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം സ്ലൈസ് ചെയ്ത ബ്രെഡ് ബാറ്ററിൽ മുക്കി നന്നായി ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ബ്രെഡിൻ്റെ 2 മുകൾ ഭാഗത്തും ബാറ്റർ കുറച്ച് ഒഴിച്ചു കൊടുത്ത് ഫില്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഒരു സൈഡ് ഫ്രൈ ആയതിനു ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് അപ്പുറത്തെ സൈഡ് കൂടി ഒന്ന് വേവിച്ചെടുക്കണം. 2 സൈഡിലും ബാറ്റർ മുകൾ ഭാഗത്തായി ഒന്ന് ഫില്ല് ചെയ്തെടുത്ത് 2 സൈഡും മറിച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ സ്വാദിഷ്ടമായ സ്പൈസി ബ്രെഡ് ഓംലെറ്റ് റെഡിയാണ്. ചൂടോടുകൂടി നമുക്ക് സെർവ് ചെയ്യാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങളുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.